ഗൈസ്, അപ്പം ഞാൻ പെട്ടി അൺബോക്സിംഗ് ആയിട്ട് എത്തിയിട്ടുണ്ട്. ഗൾഫിൽ നിന്ന് വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവന്നത് നമുക്ക് നോക്കിയാലോ. ഇവിടെ ഉമ്മാമയോ ഉമ്മയോ എൻ്റെ ബേബിയോ അനിയനോ എല്ലാവരും ക്യൂരിയോസിറ്റിയോടെ പരിപാടിയായി നിരനിരയായിട്ട് ഇവിടെ ഇരുന്നിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കിയാൽ കമ്മൺ. അപ്പോൾ ഞാൻ അനിയനെ കത്രിക എടുക്കാൻ അടുക്കളയിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൻ എടുത്തുകൊണ്ട് വന്ന് മീൻ മുറിക്കുന്ന കത്തിയാണ്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ അനിയനാണ് കേട്ടോ പെട്ടി പൊട്ടിക്കുന്നത്. അവിടെ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. ഇക്കാക്കേൻ്റെ അവിടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അനിയൻ്റെ അടുത്ത് നിന്ന് കത്തിയൊക്കെ വാങ്ങിയിട്ട് ഇക്കാക്കേൻ്റെ പൊട്ടിച്ച് കാണിക്കുന്നുണ്ട് എന്തൊക്കെയുള്ളത്. ഇതല്ല കേട്ടോ, ഒരു പെട്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ പെട്ടിയുടെ അൺബോക്സ് ആയിട്ടുണ്ട്. നമുക്കിതിൽ എന്തൊക്കെ ഉണ്ട് നോക്കാമല്ലോ. ആദ്യം തന്നെ കണ്ടത് ഒരു വല പോലത്തെ ഒരു സാധനം. ഇപ്പുറത്ത് നോക്കി അപ്പുറത്ത് കാണുന്ന ഒരു സാധനം. ഇതൊരു ഷർട്ടാണ് കേട്ടോ. നമ്മുടെ ഹിന്ദി സിനിമയിൽ ഷാറുഖ് ഖാനൊക്കെ ഇട്ട് ചെത്തുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ഷർട്ടാണ് കേട്ടോ. അത് ഇപ്പോൾ രണ്ടെണ്ണാന്നാണ് പറഞ്ഞത്. പിന്നെ ഇത് എളാമ്മക്കൊരു ബാഗ് വേണമെന്ന് പറഞ്ഞിരുന്നു, അത് കൊണ്ടുവന്നതാണ്. പിന്നെ അതിൽ ഷൂസ് ഉണ്ട്, ക്രോക്സ് ചെരുപ്പുണ്ട്, പിന്നെ മുട്ടായി ഉണ്ട്. ഞാൻ ഈ മുട്ടായി ഉണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആകെ വെറിയിടായിട്ടോ. ഞാൻ ആകെ വെറിയിടായിപ്പോൾ. എന്താ വെച്ചാൽ ഞാൻ വിചാരിച്ചു ഈ മുട്ടായി തന്നെ ഉള്ളൂ എന്നാണ്. പിന്നെ നമ്മൾ ഗാലക്സി, സ്നിക്കേഴ്സ്, കിറ്റ്കാറ്റ് അങ്ങനത്തെയൊക്കെയുള്ള നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുക. ഇംഗ്ലീഷ് പറയാണ്ട് ഇംഗ്ലീഷും പറയാൻ നിൽക്കും. പോട്ടെ. അപ്പോൾ ഇത് ക്രോക്സിൻ്റെ ഇക്കാക്കാൻ്റെ ചെരുപ്പാണ്. പിന്നെ കുറേ ഇക്കാക്കാൻ്റെ ഫ്രണ്ട്സിന് കുറേ ഷൂസ് ഉണ്ട്. പിന്നെ അടിയിൽ നമ്മുടെ പതിവ് സാധനം തന്നെ, ഗൾഫുകാർ വരുമ്പോൾ നമ്മൾ പതിവായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. നട്ട്സാണ്. പിന്നെ അത് കുറേ കൊടുക്കാനുള്ളതാണ്. പിന്നെ കുറേ നമ്മളെ തന്നെയാണ്. അതൊക്കെ ആരൊക്കെയോ പറഞ്ഞത്, എന്തായാലും ഗൾഫുകാർ വരുമ്പോൾ കുറേ പറഞ്ഞേൽപ്പിക്കുമല്ലോ ഓരോരുത്തർ, അതിനൊക്കെ ഉള്ളതാണ്. പിന്നെ മുട്ടായൊക്കെ ഇവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതെന്താ ഒരു മഞ്ഞ പാക്കറ്റ്. ഇത് ചായപ്പൊടിയാണ് കേട്ടോ. അവിടുത്തെ ഒമാനത്തെ സ്പെഷ്യൽ ചായപ്പൊടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന മുട്ടായ വീണതൊക്കെ പെറുക്കി കൂട്ടുന്നുണ്ട്. പിന്നെ ഇതൊട്ട് പാൽപ്പൊടി, നമുക്കെല്ലാവരും മുദ്ദിഷ് പാൽപ്പൊടി, നല്ല ടേസ്റ്റി പാൽപ്പൊടി കേട്ടോ. ചായ ഇട്ട് കുടിച്ചാൽ നല്ലൊരു ചായ കുടിച്ചൊരു ഫീൽ കിട്ടും. പിന്നെ ഇത് വന്നിട്ട് കളർ ബോക്സ് ആട്ടോ. ഇതിൽ ഫുള്ള് കളേഴ്സാണ്. ക്രയോൺസ്, പേസ്റ്റ്, അങ്ങനത്തെ എല്ലാ കളേഴ്സും ഉണ്ട്. അത് എളാമാൻ്റെ മക്കൾക്കുള്ളതാണ്. പിന്നെ നമുക്ക് അടുത്ത പെട്ടി പൊട്ടിച്ച് നോക്കാം. ആ പെട്ടിയിൽ ഇത്രയല്ലോ കേട്ടോ, ചെറിയ പെട്ടിയായിരുന്നു. ചെറിയ 2 പെട്ടിയാണ് കൊണ്ടുവന്ന്. ഒന്ന് പിന്നെ എയർകാർഗോയിൽ വരുന്നുണ്ട്, പിന്നെ തൂക്കം കൂടി പോയിട്ട്. അതിനിപ്പോൾ ഇതിലെന്തൊക്കെയുള്ളത് നോക്കാം. ഞാൻ മോനെ ഇത് തുറന്നപ്പോൾ തന്നെ മനസ്സിൽ ലഡ്ഡു പൊട്ടിയോ, സ്വീറ്റ്സ്, ഒരുപാട് ഗാലക്സീസ്, സ്നിക്കേഴ്സ്, കിറ്റ്കാറ്റ്സ് ഇഷ്ടം പോലെ. പിന്നെ കാക്ക പറഞ്ഞാൽ അത് കുറച്ച് കൊടുക്കാനുള്ളതും കൂടിയാണ്, നമുക്ക് മാത്രമുള്ളതല്ലാന്ന്. അപ്പോൾ പിന്നെ എൻ്റെ കാറ്റാകെ പോയി. പിന്നെ ഇതൊരു ടർക്കി ആട്ടോ. ഇത് ബേബിക്കുള്ള ടർക്കിയാണ്. അത് എന്തൊക്കെ എങ്ങനെയൊക്കെ അതിനെന്തോ സെറ്റിങ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെയോ അത് ബട്ടൺ ഇട്ടിട്ട് എങ്ങനെയൊക്കെയോ അതാക്കണം, അതറിയില്ല. എന്തായാലും നല്ല അടിപൊളി സാധനം കേട്ടോ. ബേബി നല്ല സേഫായിട്ട് നല്ല സോഫ്റ്റ് മെറ്റീരിയലൊക്കെ ഉള്ള അടിപൊളി സാധനമാണ്. നമുക്ക് നാട്ടിൽ നിന്ന് വാങ്ങണമെങ്കിൽ നല്ലൊരു പൈസയാവും. എന്തായാലും കിട്ടിയതൊക്കെ ലാഭം, അത്ര തന്നെ. പിന്നെ ആർക്കൊക്കെ കൊടുക്കാനുള്ള കുറേ വാച്ചസ് ഉണ്ടായിരുന്നു. കാക്കാൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനായിരിക്കും. പിന്നെ അതിലൊരു ലേഡീസ് വാച്ച് ഉണ്ട്. ഇപ്പോൾ ഞാൻ മെല്ലെ ഒന്ന് മാതാൻ നോക്കി, പക്ഷെ അതവിടെ വെക്ക് നിൽക്കാക്കെ പറഞ്ഞത് ആർക്കോ വേറെ ആർക്കോ കൊണ്ടുവന്നാണ്. ആരാന്നൊന്നും അറിയില്ല, അതൊക്കെ നമുക്ക് പിന്നെ അന്വേഷിക്കാം. എന്തായാലും എന്തൊക്കെയോ ഉണ്ട്. പിന്നെ റൂം സ്പ്രേസ് ആണ്. പിന്നെ ചായപ്പിണ്ടി അരിക്കുന്ന അരിപ്പുണ്ട്. പിന്നെ ഒരു ബുഷ് ക്ലിപ്പില്ല, നമ്മൾ അതും ഉണ്ടായിരുന്നു. അതും വേറെ ആർക്കും ഉള്ളതാണെന്ന് പറഞ്ഞു. അതിൻ്റെ പിന്നാലെ ഒരു അന്വേഷണം ഞാൻ നടത്തും എന്തായാലും, ഈ വാച്ചും ക്ലിപ്പൊക്കെ ആയിക്കാനുള്ളതെന്ന്. എനിക്ക് 2 ഷാമ്പു വന്നു കേട്ടോ. പിന്നെ യാഡ്ലിൻ്റെ സോപ്പ് ഉണ്ടായിരുന്നു. പിന്നെ കത്രിക, കത്തി, പിന്നെ ബീട്രൂട്ടിൻ്റെ തൊലി ഇങ്ങനെ വരണ്ടി കളയുന്ന ഒരു സാധനം. പിന്നെ ഇത് ബേബിക്ക് കളിക്കാനുള്ള കേട്ടോ. ഇതിങ്ങനെ ഞെക്കുമ്പോൾ പീ എന്നുള്ളൊരു ഒച്ച വരും, നല്ല രസം. ആ സാധനം എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇത് പാത്രം കഴുകുന്ന ഒരു സെറ്റാണ്. പാത്രം ഉരക്കാൻ, സിങ്ക് ഉരക്കാൻ, ചട്ടീവിൻ്റെ ബാക്കിലെ കരി പോക്കാൻ, എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊരു പെൻസിൽ ബോക്സ് ആണ്. വീട്ടിലുള്ള പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ള പെൻസിൽസാണ്. പിന്നെ ബേബിക്ക് ഷൂ ഉണ്ട്. പിന്നെ ചെവിട് തോണ്ടിക്കളയാൻ ബഡ്സ് ഉണ്ട്. പിന്നെന്താ എൻ്റെ കയ്യിൽ എന്തോ പൊളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ജാസ്മിൻ ഫ്ലേവേഴ്സ് അത്തറില്ല, അതാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ പെട്ടിയാണിത്. ഞാൻ ഇതാ ക്ലോസപ്പിൽ കാണിച്ചു തരാം. പിന്നെ ഇതിൽ കുറേ ബാം, വിക്സ്, പിന്നെ ഉമ്മാക്ക് ഫെയർ ലവ്ലിയൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ പോലെ. ഈ സാധനം കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമായ സെബാമെഡിൻ്റെ ബേബി പ്രൊഡക്ട്സ് ആണ്. ഞാൻ ഡെലിവറി കഴിഞ്ഞപാട് സെബാമെഡിൻ്റെ ഒരു സോപ്പ് വാങ്ങാൻ കടയിൽ പോയി 300 റുപ്യ ഒരു സോപ്പിന്. ഞാൻ പിന്നെ വഴിക്ക് പോയിട്ടില്ല. പിന്നെ ഞാൻ ഹിമാലയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഇക്കാക്ക എല്ലാ ബേബി പ്രോഡക്ട്സും സെബാമെഡിൻ്റെ ഗൾഫിൽ നിന്ന് കൊണ്ടു തന്നു. ഞാൻ ആകെ ഹാപ്പി ആയത് ആ സാധനം കിട്ടിയപ്പോൾ കേട്ടോ. നമ്മളെ ബേബിക്ക് അടിപൊളിയാണ് സെബാമെഡ്. പിന്നെ ഷാമ്പു ആണ്, സെബാമെഡിൻ്റെ പൗഡർ ആട്ടോ ഇത്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആകെ ഹാപ്പി ആയത് ഇത് കിട്ടിയപ്പോൾ. മുട്ടായി ഒന്നും അപ്പോൾ എനിക്കൊരു വിഷയമല്ലാതായി. പിന്നെ വീട്ടിലുള്ള തള്ളമാർക്കും തന്തമാർക്കൊക്കെ ബാമുകളുണ്ട്. പഠിച്ചവനെ ഉപ്പാപ്പാനും ഉമ്മാവാനൊക്കെ എങ്ങനെ പറയുന്നത്.
പിന്നെ ബാമുകളും വിക്സുകളും വയസ്സായവർക്കൊരു വീക്ക്നെസ് ആണല്ലോ, രാത്രി ഇങ്ങനെ കുറേ തോണ്ടി തേച്ചിട്ടില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ല അതിൻ്റെ മണം കിട്ടില്ലെങ്കിൽ. പിന്നെ ഇതെന്താണ്, ഇത് സ്പ്രേകളാണ്, ഇത് അവർക്ക് കൊടുക്കാനുള്ളതുണ്ട്. എനിക്കെന്തായാലും 2 തന്നിട്ടുണ്ട്. പിന്നെ ഇക്കാക്ക കുറേ കൊടുക്കാനുള്ള ഫ്രണ്ട്സിനൊക്കെ ഉള്ളത് അതൊക്കെ അനിയനെ ഏൽപ്പിക്കുകയാണ്. അവനക്ക് ആരെങ്കിലും കൊണ്ടെങ്കിലും അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചതാണ്. പിന്നെ സോപ്പുകളുണ്ട്, പിന്നെ ബ്രഷുകളുണ്ട്, പിന്നെ മൂവ് നമ്മളെ മെയിനായിട്ട് നമുക്ക് നടുവേദന, കാലുവേദന, സന്ധിവേദന ഒക്കെ വന്നാൽ യൂസ് ചെയ്യുന്ന മൂവ് ഉണ്ട്. പിന്നെ സോപ്പുകളുണ്ട്, പൗഡേഴ്സ് ഉണ്ട്. ഇത് ബേബിക്കുള്ള ഷൂ അല്ല, ഷോക്സ് ആണ്. പിന്നെ ഇതൊരു മുതലാണ്, ഞാൻ പ്രസവിച്ച മുതൽ ഇതുവരെ ഞാൻ പമ്പേഴ്സ് വാങ്ങി മുടിഞ്ഞിരിക്കുമ്പോഴാണ് ഒരു 60 പീസുള്ള വലിയൊരു പമ്പേഴ്സിൻ്റെ പാക്കറ്റ് ഇക്കാകെ കൊണ്ടുത്തന്നത്. അതും വലിയൊരു സമാധാനമായി. പിന്നെ അത് അത്ര പെട്ടിയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇക്കാക്കാൻ്റെ കയ്യിലുണ്ടായ ബാഗിൽ കുറേ ടീഷർട്ട്സൊക്കെ അനിയനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അനിയനിക്കും പിന്നെ മൂത്തമാൻ്റെ മക്കൾക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. അനിയനിക്ക് കിട്ടുന്ന ടീഷർട്ടായിരുന്നു, അനിയനെ ഇവിടെ നോക്കി വെള്ളറക്കി നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ ടീഷർട്ട് ഒരുമിച്ച് കിട്ടിയതല്ലേ. നമ്മൾ ബേബി ഇവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്കൊക്കെ ഉള്ളതും എല്ലാവർക്കും വലിച്ചു കട്ടിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള ഇന്നത്തെ വീഡിയോ, ഇത്രയൊക്കെ ഉള്ള പെട്ടിയിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.